പാലക്കാട് സക്കാഫി എന്ന് ചോദിച്ചപ്പോ വെറും നൈഫാന്ന് പറഞ്ഞ് നിർത്തിയാ പോരാഞ്ഞില്. ചില ആൾക്ക് നിങ്ങൾ എന്തിനാ സഹിഹാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ സങ്കല്പം ഉണ്ടാക്കണത്, വെറുതെ ഉണ്ടാക്കണമെന്നല്ല. അത് അഹ്ലു സുന്നത്തിന്റെ പണ്ഡിതന്മാർ മറുപടി കൊടുത്ത ശൈലിയാ. ഞങ്ങൾ അഹ്ലു സുന്നത്തിന്റെ പണ്ഡിതന്മാരെ കിതാബ് എന്ന് പഠിച്ചതാ. കാരണം ആ ഹദീസ് സഹിഹാണെന്ന് പറഞ്ഞ മുൻകാല പണ്ഡിതന്മാരുണ്ട്, ഹസനാണെന്ന് പറഞ്ഞ അസ്കലാനി ഇവിടെ ഉണ്ട്, അത് സഹിഹാണെന്ന് വിചാരിച്ച അമലിച്ചത് അഹമ്മദ് ബിൻ ഹംബൽ ഇമാം മുസ്ലിം ഇവിടെ ഉണ്ട്. അപ്പൊ മുസ്ലിയാരെ അടുത്ത ചോദ്യം, ഓ ലൈഫിലേ ലൈഫുണ്ടപ്പോ അഹമ്മദ് ബിൻ ഹംബൽ അമലിച്ചത്, നിങ്ങൾക്ക് മാത്രം ശൈലും ലൈഫും അസ്കലാനിക്ക് തിരിഞ്ഞില്ലേ, ഓരൊക്കെ ചുരുക്കന്മാരാ. ആ ചോദ്യം വരാതിരിക്കാൻ ഒരു മുഴം മുമ്പോട്ട് എറിയുന്നതാണ്. സഹിഹാണെങ്കിൽ തന്നെയും നമ്മൾ തമ്മിൽ തർക്കമുള്ള ഇസ്തിഖാസയിലില്ല. നമ്മൾ തമ്മിലുള്ള തർക്കമുള്ള ഇസ്തിഖാസ എന്താ? ഒച്ച കേൾക്കണ പരിധിയിലുള്ളവരോട് വർത്തമാനം പറഞ്ഞ പറ്റി തർക്കം ഉണ്ട് അവിടെ ഉണ്ടോ? എവിടെയെങ്കിലുള്ള ജിന്ന് കേൾക്കട്ടെ എന്നല്ല, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ. അതാണല്ലോ ജബ്ബാർ ഓലിന്റെ ലേഖനത്തിലുള്ളത്. ഈ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ മനുഷ്യനോ മലക്കോ ജിന്നോ ഉണ്ടെങ്കിൽ അയാൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതിൽ പ്രാർത്ഥനയില്ല. എന്നാ ജബ്ബാർ ഓലി അതിന്റെ ഹുക്കും എന്തിയാ പറയാഞ്ഞ്? എങ്ങനെ മനുഷ്യൻ മലക്ക് ജിന്ന് ഹുക്കും പറയാൻ പറ്റുമോ? ഏയ്, ശബ്ദം കേൾക്കുന്ന ദൂരത്തുള്ള ജിന്നിനോടും മലക്കിനോടും ചോദിക്കുന്നത് ഹറാമാണ് ചെറുക്കിലേക്കുള്ള വസീലെ. മനുഷ്യനോട് ചോദിക്കണതോ? അപ്പൊ മനുഷ്യന് മൂപ്പര് ബ്രാക്കറ്റ് കൊടുത്തോണ്ട് ഹുക്കുമ്പ് പറയാൻ പറ്റൂല. പിന്നെ മൂപ്പരിക്കോട്ടെ ഹുക്കുമ്പ് പറയലല്ലോ ഉദ്ദേശം. അമ്പലക്കടവിന് മറുപടി പറയാം. അമ്പലക്കടവ് പറഞ്ഞു, മലക്കുകളും ജിന്നുകളും അഭൗതിക സൃഷ്ടികളല്ലേ, അവിടെ കഴിവുകൾ അംഗീകരിച്ചാൽ ആ ഭൗതിക കഴിവ് അംഗീകരിക്കലായില്ലേ, അപ്പൊ നിങ്ങളെ നിർവചനം പൊളിച്ചില്ലേ, നിങ്ങളെ തൗഹീദ് തൂഫാനായില്ലേ. അതിനാ മറുപടി, അതാവൂലടോ. അത് അഭൗതിക ജീവി എന്ന സാധനം തന്നെ ലോകത്തില്ല. അഭൗതിക കഴിവ് എന്നാണ് അള്ളാന്റെ മാത്രം കഴിവാണ്. മലക്കിന്റെ കഴിവും ജിന്നിന്റെ കഴിവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യാതീതമാണെങ്കിലും അതൊരിക്കലും അഭൗതിക കഴിവ് എന്ന് പറയാൻ പറ്റൂല. അത് ജബ്ബാർ മൗലവി ചെറിയ മണ്ഡലത്തിൽ പകർത്തിയതല്ല, അദ്ദേഹം അഹ്ലു സുന്നത്തിന്റെ ആളുകളെ കിതാബ് എന്ന് പഠിച്ചതാ. പിന്നെയാണ് ചെറിയ മുണ്ട എഴുതിയത് കാണുന്നത്. പിന്നെ ചെറിയ മുണ്ടത്തിന്റെ പാലങ്കത്തെ ലേഖനം വരെ നമ്മൾ വ്യതിയാനത്തിന് തെളിവാക്കിയിട്ട് അവസാനം മൂപ്പർ ജമ്യത്തിൽ പറഞ്ഞു, ആരും പറഞ്ഞിട്ട് എഴുതിയതല്ല, ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. എന്നാൽ ഇത് സ്ട്രോങ് എവിഡൻസ് അല്ലേ? വ്യക്തമായ ശക്തമായ തെളിവല്ലേ? മടവൂരികൾ ചുരുക്കിലേക്ക് പോയി എന്നുള്ളതിന് ചെറിയ മുണ്ടത്തിന്റെ ലേഖനം എന്തേ നമ്മളെ നിർത്തി ഉദ്ധരിച്ചില്ല? മാഹിദ് മൻഹജിയ, മാഹിദ് മൻഹജിയ ഹുസൈൻ അബൂബക്കർ കോയ, ഹുസൈൻ അബൂബക്കർ കോയയുടെ മൻഹജിയായ പിഴവുകൾ എന്ന് പറഞ്ഞ് നമ്മൾ ബുക്കിറക്കിയപ്പോ അതിൽ ചെറിയ മുണ്ടത്തിന്റെ ലേഖനം, ഷാജാൻ വാടമ്പാട്ടിന്റെ ലേഖനം, എം ഐ സുല്ലമിന്റെ ലേഖനം ഒക്കെ കൊടുത്തു. ചെറിയ മുണ്ടത്തിന്റെ ലേഖനം കൊടുത്തോ? ഇവർ ചിർക്കിലേക്ക് പോയി തെളിയിക്കാൻ. അപ്പൊ ഇത് പുതിയ ചിർക്കാണ്. ഇത് 2012 ഈ മൂവർ സംഘം അബ്ദുസലാം സുല്ലമിയിൽ നിന്ന് കടമെടുത്ത തൗഹീദാണ്, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തൗഹീദിനെ തകർക്കാൻ വേണ്ടി. എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാണ്, ഞാൻ മനുഷ്യനെ ഉദ്ദേശിച്ചത്, ആരെങ്കിലും എന്ന് ഉദ്ദേശിച്ചാൽ. എന്നാ മനുഷ്യനെ ഞാൻ തുറന്നു പറഞ്ഞുകൂടെ, എന്താ പറയാത്തത്? ജിന്നും മലക്കും ഉദ്ദേശിച്ച ചിർക്കം എന്തി അന്നത് പറയാതിരുന്നത്? അപ്പൊ തെൽബി ആശയ കുഴപ്പമുണ്ടാക്ക, അതാ ഉദ്ദേശം, വേറെ ഒന്നല്ല. ഇനി അടുത്തത് കേട്ടോളി, ഈ അയിനൂനിന്റെ സോക്കറ്റ് ഉണ്ടല്ലോ, അതിനുള്ള ഒറ്റമൂലി അഞ്ഞ് തരാൻ പോണത് അട്ടപ്പാടിയിൽ കൊണ്ടെന്നല്ല, ജിദ്ദയിൽ ഗൾഫ് സലഫി വിധി പ്രകാരം തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഈ ഒറ്റമൂലി കഴിച്ചാൽ ഒരുപാടാണ് സോക്കറ്റ് മാറും. അന്ന് കണ്ടോളി. എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. അത് മറ്റു രണ്ടുപേരുടെ ചോദ്യങ്ങളാണ്. ധൈര്യമുണ്ടെങ്കിൽ ഈ സദസ്സിൽ ചോദിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയും, എന്നാൽ ഇവിടെ വരാൻ ധൈര്യം കാണിക്കാതിരിക്കുകയും ചെയ്ത രണ്ടുപേരുടെ രണ്ട് ചോദ്യങ്ങളാണ്. അതായത്, ഇപ്പോ സലഫി സൂചിപ്പിച്ചതുപോലെ ഷിർക്കിന്റെ ഒരുപാട് വശങ്ങൾ പറയുകയുണ്ടായി. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും, എന്നാൽ ആ പ്രാർത്ഥന നേർച്ച മറ്റുള്ളവരോട് അർപ്പിക്കാൻ പാടില്ല എന്നും, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണ് ചെയ്തതെങ്കിൽ പോലും അത് അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എങ്കിൽ, കേന്ദ്രം അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം തന്നെ അത് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു ഒരിക്കലും പൊറുക്കില്ലല്ലോ. വിഷയം പറയാൻ കാരണം, വിജനമായ സ്ഥലത്ത് വെച്ച് ആരെങ്കിലും ഒരാൾ അള്ളാഹുവിന്റെ അടിമകളെ, അത് ജിന്നാകട്ടെ മലക്കാകട്ടെ ആരുമാകിക്കോട്ടെ, എന്നെ സഹായിക്കൂ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാകുകയില്ല എന്ന് മുജാഹിദിന്റെ നേതാവ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിവരിച്ചു എന്നും, മാത്രമല്ല അത് ഇബ്നു കസീർ അല്ലേ എന്ന് പറഞ്ഞ് തള്ളാൻ കഴിയില്ല, ഇസ്ലാഹിൽ തന്നെ അത് പരാമർശിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. സത്യത്തിൽ ഇതിന്റെ എന്താണ് അടിസ്ഥാനം, ഇതിൽ ശിർക്കുണ്ടോ, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മനുഷ്യരല്ലാത്തവരോട് ദുആ ഇസ്തിഗാസ ചെയ്യുന്നത് അതും ഒരാൾക്കും കാണാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വിജനമായി കിടക്കുന്ന സ്ഥലത്ത് നമുക്കറിയോ അവിടെ ആരെങ്കിലും മനുഷ്യന്മാരും ഇല്ല, അവിടെ ജിന്നുകൾ ആണ് പിന്നെ അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാള് ഒരാളിൽ നിന്ന് സഹായം ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്റെ വിളി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കുക എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതിൽ ശിർക്ക് വരുന്നില്ല എന്നർത്ഥം. പിന്നെണ്ട് വാക്കി കേൾപ്പിച്ചരാ. ഇപ്പൊ എന്തൊക്കെ ഇപ്പൊ മൂപ്പര് പറഞ്ഞത്? ദുആ ആണെങ്കിൽ ശിർക്കാണ്, ഇത് പ്രാർത്ഥന അല്ലേ അല്ല, ഇത് ശിർക്കിലേക്ക് പോകുന്ന വിളിയുമല്ല, വസീലായിലെ ശിർക്കും അല്ല. ഇന്ന് ഇപ്പൊ ഒരാള് വിജനമായ പ്രദേശത്ത് പോയി പറയാൻ പറ്റുമോ ജിന്നിനെ മലക്കിനെ ഉദ്ദേശിച്ച്? നമ്മൾ പറയും പാടില്ല, അത് വസീലായിലെ ശിർക്കാണ്, ഹറാമാണ്. ഭൗതിക സഹായം ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. ഹാലറിനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. റായിബിനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. ഇയാളെന്താ വസീലായിലെ ശിർക്ക് പോലും ആവൂല, അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയല്ല. ഒരു വിളിച്ച് പ്രാർത്ഥന ഇതിലില്ല. സനദിന്റെ വിശദാംശം നോക്കാതെ തന്നെ
എന്തിനും ഒരു ഇവിടെ നിന്നിട്ട് സെനറ്റിന്റെ വിശ സെനറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇനിയിപ്പോ അവര് കൊണ്ടു നടക്കുന്ന ഹരീസ് അത് കാണണ്ടേ, അതിന്റെ സെനറ്റ് ഒന്ന് പഠിച്ചു വെച്ചോളി. ഇല്ലാത്തതുണ്ടാക്കിട്ട് നിരഞ്ജിത്തം നടത്തരുത് സെലഫി. ആ മാവ് അള്ളാഹു തന്നിട്ടുള്ളത് ദീന പ്രചരിപ്പിക്കാനാ, കളവ് പ്രചരിപ്പിക്കാനല്ല. ഞങ്ങൾക്കിപ്പോ യായ് പാത്രം തന്റെ ലൊഴഫ് പഠിപ്പിക്കുക. ഇവിടെ നിന്നിട്ട് നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ കേന്ദ്രമിന്റെ ആളുകൾ ജീവിക്കുന്ന ഈ നാട്ടില്, പഴയ കാല ഇസ്ലാഹി പ്രവർത്തികളുള്ള നാട്ടില്, എന്നിട്ട് പറയാണ് സ്വാഗതം പറഞ്ഞ ആളാന്ന് തോന്നുന്നുണ്ട്, ഞമ്മളെ മുജാഹിദുകളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ, കേന്നമ്മിന്റെ വൈലസ് ക്ലാസ് റൂമിലുണ്ട്. അപ്പൊ മൂപ്പര് വിചാരിച്ചു കേന്നമ്മേരെ വീട്ടിൽ മാത്രം ഉണ്ടാണ് ചാനലാന്ന്. ബൈലക്സ് എന്താണെന്ന് കൂടി തിരിഞ്ഞിട്ടില്ല. ബൈലക്സിൽ വിട്ട ലോകം നടു റോഡിൽ വെച്ച് നടത്തുന്ന പരിപാടി മാതിരിയായി. ഇവിടെ മുജാഹിദുകളെ മാത്രം പഠിച്ചിട്ട് കാര്യമുണ്ടോ? മനസ്സിലായോ? ബൈലക്സ് ക്ലാസ് ഞമ്മളെ ചാനലിൽ, എന്നാലും ഒരാൾ പരിചയത്തില്ലേ, ഞമ്മളെ ചാനലിൽ കൊടുക്കണത്, നമ്മളെ ചാനലിൽ കൊടുക്കാൻ തിരുവനന്തപുരത്ത് ആള് വരുന്നത്. മറ്റുള്ള വിചാരിച്ച ചാനലാന്നാ ഇതൊന്നും അറിഞ്ഞോളൂ. ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ആള് കിട്ടോ, ഇവര് ഭയങ്കര പുരോഗമനത്തിന്. ഞങ്ങൾ ഖുറാഫികൾ. ആ ഈ ബൈലക്സ് ക്ലാസ് റൂം അറിയോ? മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂം 9 കൊല്ലമായി തുടങ്ങിയിട്ട് ഖുറാഫികൾ നെറ്റില് ഖുറാഫാത്ത് അടിച്ചു പൊളിച്ച് നടത്തിയപ്പോ നമ്മൾ തുടങ്ങി, നമ്മളെ ചില വ്യക്തികൾ തുടങ്ങി, പിന്നെ ഓരോരുത്തരായി. ഇപ്പൊ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള നമ്മുടെ പ്രവർത്തകര് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അഡ്മിന്പെട്ട ഒരാൾ നമ്മളെ പിന്നെ എരമംഗലം ബഷീർ. ഇന്ന് എല്ലാവരും ഇപ്പൊ ഈ പരിപാടി എത്രയോ ആളുകൾ ലോകത്തിന് നാനാഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ റൂമിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചു, 600 ആക്കി, 900 ആക്കി. ഇക്കഴിഞ്ഞ മഞ്ചേരി പരിപാടിക്ക് 1200 ആളുകൾ ലോകത്തിന്റെ നാനാഭാഗത്ത്. 1200 ID, ഒരു ID വെച്ചാൽ ചിലപ്പോ 10 ആളിൽ നിന്ന് അവിടെ കാണുന്ന 25 ആള് കാണുന്നുണ്ടാവും ചിലപ്പോ. അപ്പൊ എത്ര ആളുകൾക്ക് ഉപയോഗിക്കാം? എന്നിട്ട് അവിടെയും ഭിന്നിപ്പിച്ചു. നല്ല നിലക്ക് മുജാഹിദീങ്ങൾ യോജിച്ചു പോയത് അവിടെ ഇയാൾ ഭിന്നിപ്പിണ്ടാക്കി. ഇയാള് വന്നിട്ട് പറഞ്ഞ് നമുക്ക് ജമിയത്തുൽ മിന്നൽ വിശദീകരണം ഈ റൂമിൽ കൊടുക്കണം. അപ്പൊ ബഷീർ പറഞ്ഞ് ആ എടവണ്ണ സംയുക്ത സീഡിയോണ്ടല്ലേ നമ്മൾ വരഞ്ഞാണ്, മറുപടി പറഞ്ഞിട്ട് കൊടുങ്ങ നമ്മള് മനുഷ്യന്മാരോട്. ഇനിയിപ്പോ നിങ്ങളെ വിശദീകരണം കൂടിയാണ്, നമ്മൾ ഇസ്ലായി സെന്ററിൽ വെച്ചിട്ട് നമ്മൾ ആളുകൾക്ക് നടത്തിയാ പോരെ? എന്തിനപ്പത്തിൽ കൊടുക്കണേ ലോകം മുഴുവൻ അതിന് തെറ്റി എന്നിട്ട് വേറെ ക്ലാസ് റൂം ഉണ്ടാക്കി. ആ അപ്പൊ എവിടെയാണോ ഐക്യമുള്ളത് അവിടെ പോക ബില്ലിപ്പുണ്ടാക്കുക. ഡിവൈഡ് ആൻഡ് റൂൾ ബ്രിട്ടീഷുകാരന്റെ ചിന്ത. എന്നിട്ട് കണ്ടോ ഇപ്പൊ പറഞ്ഞത് എന്താ? ആരാണപ്പോ പറഞ്ഞത്? എന്തൊക്കെ പറഞ്ഞതാണ്? മലായിക്കത്തും ആവാം, ജിന്ന് മാത്രം എന്ന് പരിമിതപ്പെടുത്താൻ പറ്റില്ല. അറിയാത്ത മനുഷ്യന്മാരെ ഉദ്ദേശിച്ചും ആവാം. ഏതായാലും കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു സഹായ നേട്ടേ അതിലുള്ളൂ. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലേ. ഇപ്പൊ അതിന് ഈ സീഡി പിൻവലിച്ചോ? അപ്പൊ രണ്ടെണ്ണം ഞാട്ടു. ഇത് പിൻവലിച്ചോ? മാപ്പ് പറഞ്ഞോ? വിചിന്തനത്തിൽ എഴുതി ലേഖനം. എനിക്ക് മാത്രം ലേഖനയിട്ട് ആ എന്റെ ഒരു സീഡി നിങ്ങളൊക്കെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു. അനസ് പറഞ്ഞു, അനീപ പറഞ്ഞു, സലഫി പറഞ്ഞു. ഞാൻ പറഞ്ഞത് 2011 മനസ്സിലായി നിങ്ങൾക്ക്? 2 മാസത്തിലാ ഞാൻ പറഞ്ഞത്. ഇവരതിന്റെയൊക്കെ എത്രയോ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കാസർഗോഡ് ഹദീസ് സെമിനാറിൽ. അപ്പൊ സുഹൃത്തുക്കളെ, വാസ്തവത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? 2010-2011 ഹദീസ് സെമിനാർ ഒന്ന് നോക്കണം. ഏതായിരുന്നാലും ഇതൊക്കെ കഴിഞ്ഞു ചോദിച്ചാൽ അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു. ഇപ്പൊ എനിക്കതിനുള്ള ശിർക്കാരോപണത്തിന് തെളിവ് കാസർഗോഡ് ഹദീസ് സെമിനാർ നിങ്ങൾ കണ്ടണം. കണ്ടിട്ടൊന്നുമില്ല, പിന്നെ അങ്ങനെ കേട്ടു. ഏയ് അയല നല്ല മീനാണ്, ആരെ പറഞ്ഞു വെച്ചു? അളിയന്റെ അളിയും കൂട്ടിയിട്ട് പറഞ്ഞതാണ്. ഓൻ കൂട്ടിയിട്ടില്ല, അവന്റെ അളിയനും കൂട്ടിയിട്ടില്ല. അളിയന്റെ അളിയ അയല കൂട്ടിയിട്ട് പറഞ്ഞ നല്ല മീനാണ്. ഈ ജാതി വരുത്താനപ്പൊ പറഞ്ഞു കൊടുക്കണേ കണ്ടുകള്. അതുകൊണ്ട് അയനൂനി സോക്കടുന്നവർക്ക് ഈ ഒറ്റമൂല്യം കൊടുത്തായി. ഇതുണ്ടാക്കിയ ആളാണല്ലപ്പോ അത്. ഇനി ബാക്കി കേട്ടോളി. പിന്നെ ആ പറഞ്ഞ കൂട്ടത്തിൽ ഇബ്നു കസീറിൽ മാത്രമല്ല അല്ലിസ്ലാഹിലും എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അല്ലിസ്ലാഹി എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലിസ്ലാഹിലെ പദപ്രയോഗത്തിൽ വന്നിട്ടുള്ള തെറ്റ് അല്ലിസ്ലാഹിൽ അത് എഴുതിയിട്ടുള്ള വ്യക്തി തിരുത്തിയത് അതിന്റെ ശേഷമുള്ള ലക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതും കൂടിയാണ് വായിച്ചാല് അല്ലിസ്ലാഹിലുണ്ട് എന്നുള്ള പ്രശ്നം അവിടെ അവസാനിക്കും. ആ ലേഖനം എഴുതിയ ആൾ തന്നെ അതിന് തിരുത്തും എഴുതിയിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഒന്നുകൂടി ഞാന് പിന്നെ ഈ കാര്യം ക്ലിയർ ആകാൻ വേണ്ടി പറയാം. ഹാജറ ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഹാജറ ബീവി ഇങ്ങനെ ഇസ്മായില് വെള്ളത്തിന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉള്ള വെള്ളം തീർന്നിട്ട് വെള്ളം തേടി പോവുക, അങ്ങോട്ടൊന്ന് ഓടി സൊഫന്റെ മുകളിൽ, അവിടെ ഒന്നും കാണുന്നില്ല, അവിടുന്ന് ഇറങ്ങി നേരെ മറുവന്റെ അടുക്കലേക്ക്. അവിടെ ചെന്ന് നോക്കി, അവിടെയില്ല, ചുറ്റുഭാഗം നോക്കി, ആരും കാണുന്നില്ല. കുട്ടിന്റെ അടുക്കലേക്ക് ഒന്ന് വരും, പിന്നെ അങ്ങോട്ട് ഓടും, പിന്നെ ഇങ്ങോട്ട് ഓടും. ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല. പെട്ടെന്നൊരു ശബ്ദം കേട്ടു, പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ആ ജബറിന്റെ ലേഖന
ആ ശബ്ദം കേട്ടപ്പോ ഹാജറ പറഞ്ഞു, അഖിസ് അഖിസ് ഇൻകാന ഇൻദക ഖൈർ. ആ ശബ്ദത്തിനോടായിട്ടാണ് നിന്റെ അടുക്കൽ വല്ല ഖൈറും ഉണ്ടെങ്കിൽ ദേശം വെള്ളം തന്ന് ഇന്നൊന്ന് സഹായിക്കണം, ഈ കുട്ടി ദാഹിച്ച് പരവശനായി കിടക്കാൻ. പിന്നെ ആ ശബ്ദത്തിന്റെ നേരെ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കുമ്പോ മലക്ക് ജിബ്രീൽ, അതാ ഇതിന്റെ കുളമ്പ കാലടി വന്നയിടത്ത് അവിടുന്ന് പിന്നെ വെള്ളം വരുന്നു, ഉറവ വരുന്നു. ജിബ്രീലിന്റെ കുളമ്പോ എന്നോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായിട്ട് ഇതെടുക്കാമോ? എന്നാ ഇതില് മഹാത്മാക്കളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവ് കണ്ടോ? ആദിസ് അവിടെ ഉദ്ദേശിച്ചത് ആരെയാ? അഹിസ് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ മഹാത്മാക്കളെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് യാഥാസ്ഥികരായ ചില പണ്ഡിതന്മാർ ഇതും തെളിവിന് ഉദ്ധരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അവിടെ ഹാജറയുടെ അഹിസ് എന്നത് ആരെങ്കിലും ആവാം, ആരാണെങ്കിലും ശരി, ഇരിക്കുവിടുന്ന് വെള്ളം കിട്ടണം, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആ ശബ്ദത്തിന്റെ നേരെ അവിടുന്ന് തിരിഞ്ഞിട്ടൊന്നും പറയേണ്ടതില്ലല്ലോ. ഇവിടെ തന്നെ ഇരുന്നിട്ട് മരിച്ചവരോട് ചോദിക്കാനാണെങ്കിൽ ചോദിച്ചാൽ മതിയല്ലോ. പിന്നെ ജിന്നിന്റെ സഹായം കിട്ടാൻ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ ജിന്നിന്റെ സഹായം കിട്ടുള്ളൂ എന്നാണോ സഹായം കിട്ടുമെന്ന് പറയുന്ന ആളുകളുടെ വിശ്വാസം? അതിലും അർത്ഥമില്ലാത്തതാണ്. അപ്പൊ ആ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം തേടുന്നതിനുള്ള തെളിവല്ല. മരിച്ചുപോയ ആളുകളോടോ ജീവിച്ചിരിപ്പുള്ള ആളുകളോടോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടോ ദോഷബാധയെ ഭയന്നുകൊണ്ടോ എന്തെങ്കിലും ആവശ്യപ്പെടുന്ന, പ്രാർത്ഥിക്കുന്ന, ഇത് സഹായം തേടുന്ന, അതാണ് ശിർക്ക്. അത് ഇതിൽ വരുന്നില്ല എന്നാണ്. ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇവിടെ നോട്ടീസ് ഇറക്കിക്കണം. ഒന്നാമത്തെ ചോദ്യം ഹാജറാബീനെ പറ്റിയാ, നിങ്ങൾക്ക് മറുപടി വേണോ? നിങ്ങളെ നോട്ടീസിനൊക്കെ ഉള്ള മറുപടി ഇവിടെ പരിപാടി കഴിയുമ്പോ ഉണ്ടാവും. അതിന് ഞാൻ പ്രത്യേകം പറയേണ്ടതുണ്ടാവില്ല. ഹാജറാബീബി സംഭവത്തിൽ എന്താണുള്ളത് അല്ലേ? ഇസ്ലാഹി നിങ്ങൾ ശിർക്ക് ആരോപിക്കണ്ടല്ലോ. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്തുനിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. ഹാജറാബീബി സംഭവത്തിന്റെ അതേ വിഷയ. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തത് തേടുകയോ അല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. ആജറാബീബി തേടിയത് ശിർക്കാണോ ഹറാമാണോ ജായിദാണോ? അബ്ദുറഹ്മാൻ സലഫി വരുമ്പോ ചോദിച്ചോളി. മുബ്രാളിനെപ്പത് വിശദീകരിച്ചത് ശബ്ദത്തിന്റെ ഉടമയെ, ശബ്ദം കേട്ടു ആളെ കാണില്ല, ശബക്കും മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു നോക്കി ആരും കാണുന്നില്ല, അപ്പൊ ഒച്ച കേട്ടു. അപ്പൊ ആളെ കാണാത്ത ഒച്ച അതിനാണ് അച്ചരീതി എന്ന് പറയാ. അത് നീ സഹായിക്കേ, നിങ്ങൾക്കാണ് എന്റെ കവാസ്. ഹാജറാബീബി ചിർക്കിതോ? നിങ്ങളെ കണക്കിൽ ഇപ്പൊ ചിർക്കായി അല്ലേ? നിങ്ങളെ കണക്കിൽ ഇപ്പൊ ഹാജറാബീബി ചിരിക്കായി. ആരപ്പിഞ്ഞ് ഉണ്ടാകുക? അത് ചോദിച്ചല്ലേ അയസനി അല്ലേ? എല്ലാരും മുചിരിക്കായി, നിങ്ങളും മുചിരിക്കാവുന്ന ലോലോട് പറഞ്ഞു. കാരണം സിഹ്റിൽ ശൈത്താൻ ഉപയോഗിക്കുന്നുണ്ട്. ശൈത്താന്റെ സഹായം അഭൗതിക സഹായമാണ്. അപ്പൊ അതിൽ വിശ്വസിച്ചാൽ ചെറുക്കായി. അപ്പൊ അനീഫാന്റെ മറുപടി എന്താ മറുപടി അറിയോ? മലക്കുകൾ അഭൗതികമായ മാർഗത്തിൽ സഹായിക്കും, ജിന്നുകൾ അഭൗതികമായ രൂപത്തിൽ ഉപദ്രവിക്കും എന്ന് വിശ്വസിച്ചാ ചെറുക്കാവൂല, തേടിയാലേ ചെറുക്കാവുള്ളൂ. പക്ഷെ അയസനി പോയത്തക്കാരനായതുകൊണ്ട് ചോദ്യം ഒന്ന് തിരിച്ചു വെച്ചാൽ മതി. അപ്പൊ ബദരീങ്ങൾ അഭൗതികമായ മാർഗത്തിൽ സഹായിക്കുന്നു വിശ്വസിച്ചാൽ ചെറുക്കാവില്ല. മരിക്കുള്ള ഒരാൾ അബദരീങ്ങളെ എന്ന് വിളിച്ചതേ അല്ല. പക്ഷെ അവിടെ വിശ്വാസം ബദരീങ്ങളെ സഹായിക്കും, ബദരീങ്ങളെ സഹായിക്കും. ചെറുക്കില്ല. വൈദ്യം ചെയ്ത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൽവിലുള്ളത് കാണുന്നു വിശ്വസിച്ചേ ചെറുക്കല്ല. ഏയ് വൈദ്യം ചെയ്ക്കേന്ന് വിളിച്ചാലേ ചെറുക്കാവുള്ളൂ. എവിടെ എത്തിപ്പങ്ങളെ തൗഹീദ്, എവിടെ എത്തിങ്ങളെ തെങ്കള് തൗഹീദ് ഒന്നാം ക്ലാസ് നിങ്ങളെ പഠിപ്പിക്കും ഞങ്ങൾ ഇൻഷാ അല്ലാ. നിങ്ങൾ 2012 പുതിയ തൗഹീദ് ഉണ്ടാക്കിയിട്ട് മുജാഹിദ് പ്രവർത്തകരെ മേൽ ചെറുക്കാരോപിച്ചിട്ട് നാട്യമായി നടക്കാനല്ലേ? നിങ്ങൾക്ക് ചെറുക്കാന്ന് ബോധ്യമാകുമ്പോ ഞങ്ങൾക്കൊക്കെ ചെറുക്കാന്ന് ബോധ്യമാക്കണം. മൂപ്പര് കുറെ കാലം AKPCT ഉണ്ടാക്കാൻ നടന്നിരുന്നു, മാർക്കിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായ കോളേജ് സംഘടന. അപ്പൊ എല്ലാവരും മാർക്കിസ്റ്റ് അനുകൂലമാണ്. ഇപ്പൊ മൂപ്പര് ലീഗിന്റെ പിന്നാലെ, സെനറ്റ് മെമ്പറൊക്കെ ആയല്ലോ അല്ലേ? പിടിക്കേണ്ട പോലെയൊക്കെ പിടിച്ച് കളിക്കേണ്ട സ്വന്തം ജേസനെ വരെ പാര വെച്ചിട്ട് സെനറ്റിൽ കയറിക്കൂടി, അല്ല സിൻഡിക്കേറ്റ് കയറിക്കൂടി. അപ്പൊ ലീഗിന്റെ ആളാണ്, അപ്പൊ നമ്മളൊക്കെ ലീഗിന്റെ ആളാണ്. ഇനി മൂപ്പര് കുറച്ച് കഴിഞ്ഞാൽ മാർക്കിസ്റ്റിന്റെ ആളാവും. അപ്പൊ നമ്മൾ ഇയാൾക്കനുസരിച്ച് മാറാനുള്ളതാണ് നമ്മളെ ദീനും രാഷ്ട്രീയവും ഒക്കെ. അങ്ങനെ ഒരു സംഘടന ഹൈജാക്ക് ചെയ്യാൻ അനുവദിക്കൂലെന്നായി പറയണത്? അപ്പൊ ഹൈജാക്കിങ്ങിന്റെ കോലം മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇനിയും കോലുണ്ട്, ഇതൊന്നും തീർന്നിട്ടില്ല. മുഴുവൻ ജിന്നും വിശദീകരിച്ച് തീരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകണ്ട സോക്കട്. ഞാൻ തലസ്ഥാനി പറഞ്ഞില്ലേ, ജിന്നല്ല പ്രശ്നം, എന്താണ് യഥാർത്ഥ പ്രശ്നം എന്നതിലേക്ക് നിങ്ങൾ ഞങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യുന്നു. അത് കൊണ്ട്
വരിക തന്നെ ചെയ്യും. ഇപ്പൊ ഞങ്ങൾക്ക് ആരൊക്കെ എതിരി? എ പി യോട് പറയണു, അല്ലെ? എ പി സിന്നെ ഇപ്പൊ നേരത്തെ ചോദിച്ചേ, മടവൂയോട് പറയണേ, ജമാഅത്തേര് പറയണ്, ഓദുള്ള പറയണ്, കൊബ്ബരും കൂടി കൂടി കൊടുത്തു. ഞങ്ങൾ ഒറ്റക്ക സലഫികൾ എന്നും അങ്ങനെയാണ്. എല്ലാ എതിരാളികളും ഒന്നിക്കും, ഒരേ ആദർശത്തിൽ യോജിക്കും. എല്ലാവരും ഞങ്ങൾക്കെതിരെ ചിർക്ക ആരോപിക്കുന്നു. പക്ഷെ ആരോപിച്ചതുകൊണ്ട് ചിർക്കാട് ചിർക്ക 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 നിങ്ങൾ യോഗം കൂടി പാസാക്കിക്കൊണ്ട് ചിർക്കാവൂല. അല്ലെങ്കിൽ കുറേ ആളെ കൂട്ടിയിട്ട് സംഘടനയിൽ ചിർക്കാണെന്ന് തീരുമാനിച്ചാൽ നാം അത് അംഗീകരിക്കണം. എന്താ നിങ്ങളും ഖുറാഫികളും തമ്മിലെ വ്യത്യാസം? നേതാക്കന്മാര് ചിർക്കല്ല നമ്മൾ സ്വീകരിക്കണ്ടേ. അതെങ്ങനെയാണോ ഖുറാഫി പറയണത്? ഈക്കേം കണ്ണിയത്തൊക്കെ പറഞ്ഞാൽ പിന്നെ ഞമ്മക്ക് തള്ളാൻ പറ്റുമോ? കോലക്കൊപ്പങ്ങ ഞമ്മളെ നരകത്ത് കൊണ്ടുപോകോ? അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞങ്ങൾ നേതാക്കന്മാരെ പേ നിൽക്കും. നാം ഉമ്മർ സല്ലമി നേതാവായിരുന്നില്ലേ? ഇനി ഞങ്ങൾ അപ്പുറത്ത് കഴിഞ്ഞത് നല്ല നേതാവാണ് അദ്ദേഹം. ഹുസൈൻ മടവ് ഒരു നല്ല ടോപ്പ് നേതാവാണ്. എന്നെ ഞങ്ങൾ അപ്പുറത്ത് കഴിഞ്ഞത് കാരക്കൊന്നും മോശക്കാരനാ. അസ്ഗർ അലി അബ്ദുറഹ്മാൻ സലഫിന്റെ അത്രയൊന്നും കുതന്ത്രം അറിയില്ലെങ്കിലും നല്ലൊരു കുതന്ത്രക്കാരനായ നേതാവാ. എന്ത് നിങ്ങൾ നിൽക്കാഞ്ഞത്? നേതാക്കന്മാരൊപ്പേ നിൽക്കുന്ന അപ്പുറത്ത് നിൽക്കട്ടെ നിങ്ങള്. അപ്പോ സോക്കെടുത്തൊന്നുമല്ല, ഇത് സോക്കെട് വേറെയാണ്. അത് ഇൻഷാല്ലാ ഞങ്ങൾ പറയും. പിന്നെ ഇയാൾ പറഞ്ഞൊരു കളവ് കൂടി കേട്ടോളി. ഇയാൾ ആദ്യം പറഞ്ഞു, ഈ ക്ലിപ്പിൽ പറഞ്ഞു, ഇതിൽ തന്നെ തിരുത്തിയിട്ടുണ്ട്. തിരുത്തിയിട്ടില്ല. ഇയാൾ വേറെ സ്ഥലത്ത് എന്താ പറഞ്ഞറിയോ? എനിക്കത്തില്ല കുറ്റപത്രത്തിൽ പറഞ്ഞത്, അബ്ദു ഹുസൈൻ സലഫിയും അനസ് മൗലവിയും പോയി ജബ്ബാറുകളുടെ വീട്ടിൽ പോയിരുന്ന് തിരുത്തി. ആ തിരുത്തി ഇസ്ലാഹ് 5-8 മാസം കഴിഞ്ഞിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. 1 April ലേഖനം ജബ്ബാറുകളുടെ, മെയ്, ജൂൺ, ജൂലൈ എന്നാണ്. എന്താ അറിയോ? യഥാർത്ഥത്തിൽ ഞങ്ങളടുത്ത് നിങ്ങൾ അതിൽ നിന്ന് എണ്ണണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉണ്ടായത് എന്താ സംഭവം അറിയ? പോയി തിരുത്തിയിട്ട് അത് അനസ് മൗലവി കയ്യിൽ വെച്ചു. കരുവമ്പോയിലാ എഡിറ്റർ മൂപ്പരെ വിളിച്ച് ചോദിച്ചു നോക്കി എന്താ സംഭവിച്ചത്. 1 December ഇസ്ലാഹ് ഇറങ്ങിയിട്ടാ ഞങ്ങൾക്കത് കിട്ടിയത്, 1 January കൊടുത്തു. അതോട് തിരുത്തുമല്ല. തിരുത്താണെങ്കിൽ ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്, ഞങ്ങൾ അന്ന് തന്നെ തിരുത്തിയിട്ടുണ്ട്. എന്താ ചിർക്കാണെന്നാ തിരുത്തിയോ? എന്നാ പിന്നെ 2009 സെൽഫിങ്ങനെ പ്രസംഗിക്കണോ? മനസാക്ഷിക്കെതിരായിട്ട്, മനസാക്ഷിക്കെതിരായിട്ട് പ്രസംഗിക്കണോ? നമ്മളെ കരച്ചിലില്ലേ? ആ അപ്പോ മനസാക്ഷിക്കെതിരായിട്ട് പ്രസംഗിച്ചു എന്നാ അപ്പൊ പറയണത്. നിങ്ങൾക്കറിയോ സുഹൃത്തുക്കളെ എന്താ പത്രാധിപന്റെ മറുപടി? ഇതാ ഇസ്ലാഹിൽ വന്ന തിരുത്ത് കേട്ടോ. തിരുത്തല്ല, ഇത് വിശദീകരണ. ചോദ്യത്തിന്റെ തുടക്കത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെക്കുറിച്ച് ചോദ്യകർത്താവ് പറഞ്ഞ പ്രകാരം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന തത്വമാണ് അന്നും ഇന്നും എന്നും ഇസ്ലാഹി പ്രസ്ഥാനം പ്രതിനിധാനം ചെയ്യുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ ചോദ്യകർത്താവ് എടുത്തുദ്ധരിച്ച വാചകങ്ങളിൽ നിന്നും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ അനുവദനീയമാണെന്ന സങ്കല്പം ലേഖകൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അപ്പൊ ജബ്ബാർ മോലിന്റെ ഉദ്ദേശം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. തിരുത്തല്ല. വിജനപ്രദേശത്തു നിന്ന് തന്റെ ശബ്ദം കേൾക്കുന്നത് ആരാകട്ടെ, അവരെന്നെ സഹായിക്കട്ടെ എന്ന നിലക്ക് അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിച്ചാൽ അതിൽ അഭൗതികതയോ ശിർക്കോ ഇല്ല എന്ന് മാത്രമേ ലേഖകൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ശബ്ദം കേൾക്കുന്ന പരിധി എന്ന കാര്യകാരണ ബന്ധത്തിനകത്തായി. അവിടുന്ന് ഒറ്റ കേട്ടോളി കൊച്ചാണ്, അവിടെ പ്രാർത്ഥന വരുന്നില്ല മനസ്സിൽ. ഇനി കേട്ടോളി, മദ്യപിച്ചാൽ ചെറുക്കാവുകയില്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ അനുവദനീയമാണെന്ന് ഗവേഷണം നടത്തുന്നത് വിഡ്ഢിത്തമല്ലേ? ഇത് കണ്ടിട്ട് സലാം സല്ലമി എഴുതി, കണ്ടോ, ജിന്നുകളോട് പ്രാർത്ഥിക്കൽ ചിർക്കല്ല, ഹറാമത്രേ. അപ്പൊ തിരുത്തിയത് എന്താ? ചിർക്കാണെന്നാ? ചിർക്കാന്ന് തിരുത്തിയോ? തിരുത്തിയില്ല. മദ്യപാനം ചിർക്കല്ല എന്ന് പറഞ്ഞാ മദ്യപിക്കാന്ന് കിട്ടുമോ? അപ്പൊ ഹറാമെന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നാ സലാം സല്ലമിയെ മനസ്സിലാക്കിയത്. നമ്മുടെ ജീവിതത്തെ ഒരു സാഹചര്യത്തിലും ജിന്നിനോട് സഹായം തേടാൻ ഖുർആനിലും ഹദീസിലും തെളിവില്ല. ഇത്തരം ദുഷ്പ്രചരണങ്ങൾ കരുതിയിരിക്കുക. ഇസ്ലാഹ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്നിട്ട് എല്ലാവരും ഇതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. ആ ന്യായീകരണമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. ഇനി സുഹൃത്തുക്കളെ, നമ്മൾ അനസ് മൗലവി മൂപ്പര് തിരുവനന്തപുരത്ത് വെച്ച് ഇസ്ലാഹിനെ പ്രശംസിച്ചുകൊണ്ടും ജബ്ബാർ മൗലവി ന്യായീകരിച്ചുകൊണ്ടും പറഞ്ഞ ഒരു ക്ലിപ്പ് നടന്ന് കണ്ടോളൂ. കാര്യമായി പറഞ്ഞ മറ്റൊരാരോപണം അത് മറ്റൊന്നല്ല. അതെന്താ? ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്നാണ് മുജാഹിദ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഒരു മുഖാമുഖം നടത്തുന്നു. അവിടെ ഈ വാദം ഇങ്ങനെ നാടുകളെ പറഞ്ഞു നടക്കുന്ന പലരും ആ സദസ്സിലുണ്ട്. ഞാൻ ചോദിച്ചു, ഒരു തെളിവ് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ പറഞ്ഞതിന് ഒരു തെളിവിന്റെ അംശം കാണിച്ചാൽ ധൈര്യമുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞ ഒരുത്തരം കണ്ടില്ല. വായിച്ചില്ല. എന്റെ വായിക്കാത്തത് വായിക്കട്ടെ. ഇങ്ങനെ ആചാരോട് പറയാ, നിങ്ങൾ സക്കരിയയും ടീമും ഔലിയാക്കളെ വിളിക്കുന്നതിന് പകരം ജിന്നുകളെ വിളിക്കുന്നു.
അതെ മടവൂരി അലിമദിന്റെ ക്ലിപ്പിടുകയാണ്. ആര്? അനസ് മോലി. ആ ഞങ്ങൾ കാന്തപുരവും ടീമും ഞങ്ങൾ ഔലിയാക്കളെ വിളിച്ചു തന്നു. എവിടെ മൗലവി വ്യത്യാസം? വൈക്കത്തിങ്ങനെ അതരോട് പറയാ. അല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുന്നിലെ തെളിയിക്കാൻ സാധ്യമല്ല. അതാ എനിക്കും പറയാനുള്ളത്, തെളിയിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ തെളിവ് പറയാതിരുന്നത്. പിന്നെന്താ? പിന്നെ ഒരു ഒരു ഇസ്ലാം മാസിക ഇങ്ങനെ എടുത്തു കാണിച്ചു. ഏപ്രിൽ 2007 ഏപ്രിൽ പുറത്തിറങ്ങിയ ഇസ്ലാം മാസിക. എന്നിട്ട് ചോദ്യം, ആരാ പോറ്റക്കാരെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാതെ ആരാ പറഞ്ഞത്? ഇസ്ലാഹ്. ഇസ്ലാഹ് 2007 ഏപ്രിൽ മാസം. ആ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ എഴുതിയതെന്താ? ഒരാൾ വിജനമായ സ്ഥലത്ത് വെച്ച് എത്തിപ്പെട്ടാൽ ജിന്നുകൾ കേൾക്കുമെന്ന് കരുതി, മലക്കുകൾ കേൾക്കുമെന്ന് കരുതി വിളിക്കാം. ഇസ്ലാഹ്. ഇസ്ലാഹ് 2007 ഏപ്രിൽ മാസം. ആ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ എഴുതിയതെന്താ? ഒരാൾ വിജനമായ സ്ഥലത്ത് വെച്ച് എത്തിപ്പെട്ടാൽ ജിന്നുകൾ കേൾക്കുമെന്ന് കരുതി, മലക്കുകൾ കേൾക്കുമെന്ന് കരുതി വിളിക്കാം. അപ്പൊ പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ശിർക്കിലേക്ക് പോയിട്ടുണ്ട്. ഇത് വസ്തുതയാണ്, ഞങ്ങളത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഇപ്പോൾ ചോദിക്കുക, ആരാ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞത്? അലി ജബ്ബാർ മൗലവി, നമ്മുടെ നാടിന്റെ മുസ്ലിയാക്കന്മാർ, അവരെല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കള്ളരായകൾ പറയുന്ന കള്ളക്കച്ചവടക്കാരൻ നമ്മുടെ, അവര് പറയുന്ന ദുർന്യായങ്ങൾക്ക് മറുപടി പറയുകയാണ്. ആ മറുപടി പറയുന്നതിനിടയിൽ ഒരു വാചകം, ആ വാചകം ഇവർ മുറിച്ചു മാറ്റി. എന്താണ് ആ വാചകം? പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും രാക്കറ്റിൽ മനുഷ്യർ വലക്കിച്ചിട്ട് എന്നെ സഹായിക്കട്ടെ എന്ന് നിലച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായം എത്തുന്നതിലില്ല. ഇടവണ്ണ സുല്ലമിയും ഇക്കാര്യം അംഗീകരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നും മനസ്സിലാകുന്നത്. നെല്ലിക്കുത്ത് മുസ്ലിയാർക്ക് മറുപടി പറഞ്ഞുകൊണ്ട് തൗഹീദിന്റെ സമഗ്ര വിശകലനം എന്ന പുസ്തകത്തിൽ സുല്ലമി തന്നെ പറയുന്നത് കാണുക. ഇങ്ങനെ ജബ്ബാർ മൗലവി എഴുതിപ്പോയ ഒരു വാചകം, ആ വാചകത്തെ പിടിച്ചുകൊണ്ടാണ് ഇവർ ദുർവ്യാഖ്യാനിക്കുന്നത്, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു എന്ത്? അതെ, ജിന്നിനോട് പ്രാർത്ഥിക്കാവുന്നു. ആ തെറ്റിദ്ധാരണ ചില ആളുകൾ പകർത്താൻ ശ്രമിച്ചപ്പോൾ തന്നെ, പലരും അത് പറയാൻ ശ്രമിച്ചപ്പോൾ തന്നെ കൃത്യമായി ഇത് ഇസ്ലാഹാണ്, 2008 ജനുവരിയിലെ ഇസ്ലാം. അതിലൊരു ചോദ്യം കൃത്യമായി കൊടുത്തു. എന്താ ചോദ്യം? ചോദ്യം മറ്റൊന്നല്ല, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശം. നാളിതുവരെ ഇസ്ലാഹി പ്രസ്ഥാനം പ്രമാണങ്ങൾ ഉദ്ധരിച്ച് സ്ഥാപിച്ചതും അതുതന്നെയാണ്. എന്നാൽ ഈ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി ജന്മം കൊണ്ട ഇസ്ലാഹ് മാസികയിൽ 2007 ഏപ്രിൽ ലക്കത്തിൽ വന്നൊരു ലേഖനത്തിലെ ചില പരാമർശങ്ങൾ അള്ളാഹുവല്ലാത്തവരെയും വിളിച്ചു പ്രാർത്ഥിക്കാമെന്നതിലേക്ക് മുജാഹിദ് പ്രസ്ഥാനവും എത്തിച്ചേർന്നിരിക്കുന്നു എന്നതിന് തെളിവായി ചില കുബൂരി മടമൂരി പ്രഭാഷകരും ലേഖകരും ഉദ്ധരിക്കുന്നു. പ്രസ്തുത ഉദ്ധരണി ചുവടെ എന്ന് പറയുന്നു. ചോദ്യത്തിന്റെ തുടക്കത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെക്കുറിച്ച് ചോദ്യകർത്താവ് പറഞ്ഞ പ്രകാരം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന തത്വമാണ് അന്നും ഇന്നും എന്നും ഇസ്ലാഹി പ്രസ്ഥാനം പ്രചാരം ചെയ്യുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ ചോദ്യകർത്താവ് എടുത്തുദ്ധരിച്ച വാചകങ്ങളിൽ നിന്നും, ഇപ്പൊ ഞാൻ ആ വായിച്ച ഭാഗം മൂപ്പര് വായിച്ചിട്ട് നമ്മളിപ്പോ പറയുന്നത് പോലെ പറയാണ്. ഇപ്പൊ മൂപ്പര് പറയുന്നു അത് തെറ്റുപറ്റിപ്പോയി. തെറ്റുപറ്റിപ്പോയി എന്നാണ് എന്ത് തെറ്റ്? ഇതുവരെ ചെറുക്കാണ് എന്ന് പറഞ്ഞ, ചെറുക്കല്ല എന്ന് പറഞ്ഞ കാര്യം ഇപ്പൊ ചെറുക്കാണ് എന്ന് മൂപ്പർക്ക് ബോധ്യപ്പെട്ടു. എന്നിട്ട് മൂപ്പര് കരിയാണ് അടവണ്ണ പോയിട്ട് ഒന്ന് കണ്ടോളി. ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായിക്കൂടെ ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫിയുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാം, തുറന്നു പറയാം, മനസ്സറിഞ്ഞുകൊണ്ട് പറയാം. ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല, ആ വിശ്വാസം ഞങ്ങൾ പോറിയിട്ടില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു ഞങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്. എന്നാ പിന്നെ തൗബ ചെയ്യേണ്ട കാര്യമുണ്ടോ? ആ മനസ്സിൽ ഞങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാ തൗബ ചെയ്തത്? നിഫാഖിനായിരിക്കും.
മനസ്സിന് തീർക്കാനുള്ള വിശ്വാസം. എന്നിട്ട് ഇങ്ങനെ ജബ്ബാരൂലിനെ ന്യായീകരിച്ച് നടക്കുക, എന്താ ജബ്ബാരൂലിനെ കൊല്ലം തന്നീനാ? സംഘടനയ്ക്ക് വേണ്ടി ന്യായീകരിക്കാൻ നിങ്ങൾ ആലോചിച്ചോക്ക്. ഇപ്പൊ ഇവര് പറയുന്ന എന്താണ്? ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന് പറഞ്ഞാൽ, ഭൗതിക സഹായം ചോദിക്കുന്നത് ഹാലറായ ജിന്നിനോട് അതിന്റെ കഴിവിൽ പെട്ടത് ഒരാൾ ചോദിക്കുന്നതിനെ പറ്റിയുള്ളത് അതൊക്കെ വിട്ടിട്ട് ജിന്നിനോട് സഹായം ചോദിക്കണത് മൊയ്തീ ജെയ്ക്കെ രക്ഷിക്കണേ എന്ന് പറയുന്നത് പോലെ ചെറുക്കാണെന്നാ. അപ്പൊ മൊയ്തീ ജെയ്ക്കെ രക്ഷിക്കണേ എന്ന് ചെറുക്കല്ല എന്ന് പറയുന്നത് പോലെയാണെന്നാ. അത്ര കടുത്ത ശിർക്കിനെ സംഘടനയ്ക്ക് വേണ്ടി ഞങ്ങൾ ന്യായീകരിച്ചിരുന്നു. ഞങ്ങൾ ആ വിശ്വാസം മനസ്സിൽ പേറിയിട്ടില്ല, ഒരു കാലത്തും പേറിയിട്ടില്ല എന്ന് തൗബ ചെയ്യാണ്. അപ്പൊ പിന്നെ തൗബന്റെ പ്രശ്നമല്ലോ, ഞങ്ങൾക്ക് അന്നും അത് മനസ്സിലില്ല. പിന്നെ വേറൊരു പണിയുണ്ട്, KKP ചെയ്ത പണി, പനി പിടിച്ചിട്ട് പറഞ്ഞാന്ന് പറയാം അല്ലേ. ഉപരി തൗബന്റെ ബാക്കി ഞാൻ പറയുന്നു, പറയുന്നു ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ചെറുക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാഹുവിന്റെ മുന്നിൽ റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു, അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതെന്ന് ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ നിലപാട്. ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജമിയത്തുൽ ഉലമ പഠിപ്പിച്ചു വന്ന നിലപാട്. അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, ഭൗതികമായാലും അഭൗതികമായാലും, ആ ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും, ജിന്നോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്രഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനു, നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ, വ്യക്തമായി പറയൂ, നിങ്ങളുടെ ആദർശം വ്യക്തമായി പറയൂ. ഞങ്ങൾ പറയുന്നു, ആരുടെ മുന്നിലും ഞങ്ങൾ ഈ ആദർശം പറയാൻ ഒരുക്കമാണ്, ആരുടെ മുന്നിലും ഇത് പറയാൻ വ്യക്തമാക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. വബയ്യനു, വ്യക്തമാക്കുക. ഫഉലൈക അതൂബു അലൈഹിം, അക്കൂട്ടർക്ക് തൗബയുണ്ടെന്ന് അല്ല പറയുക, അക്കൂട്ടർക്ക് തൗബയുണ്ട്. വഅത്തവ്വാബുർ റഹീം, അല്ല പറയാണ് ഞാൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ലേ? ഞങ്ങൾക്ക് പ്രശ്ന, നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും പ്രശ്നമല്ല. ഞങ്ങൾക്കിത് പ്രശ്ന, ദീനിന്റെ പ്രശ്നമാണ്. ചിർക്കാണ്, ചിർക്കാണ്, ചിർക്കാണ്. നിങ്ങൾ മൂവർത്തക്കങ്ങ് തീരുമാനിച്ചാൽ അത് ചിർക്കാകുമോ? ജമിയത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നു. എന്റെ ബോധ്യപ്പെടുത്തി തന്നത്? എന്റെ ബോധ്യപ്പെടുത്തി ജിന്ന ഭൗതികമാണ്, അതുകൊണ്ട് എന്ത് ചോദിച്ചാലും ചിർക്കാണ്. വല്ല തെളിവും പറഞ്ഞു നിങ്ങൾക്ക്? ഇയാക്കനാകുരു വയ്യാക്കന സ്റ്റൈൻ, അതിലാക്കാതർക്കം ഇബാദത്താകുന്ന ഈ സ്ഥാനത്ത് അന്നല്ലാത്ത ആരോടും നടത്താൻ പാടില്ല. വൈദസ്ഥാനത്തില്ല ഇന്ദ്രദ്രോഹം ലാസ്തവിദ്വാക്കും, ഇതൊക്കെ ഇപ്പൊ ബോധ്യപ്പെടുന്നുള്ളൂ. അതൊക്കെ തെളിവ്. ജിന്നിന്റെ ആയത്ത് നോക്കിയാൽ ഇവർക്ക് ഹാലിളകും. പിടിച്ച ആയത്ത് നിങ്ങളിപ്പോ പഠിക്കുക, തൗഹീദ് തങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നെ. അപ്പൊ ഇത്ര കാലം ആയത്തോന്നും അതിന് ജിന്ന് പെടൂല നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾക്ക് മനസ്സിലായില്ല. വബയ്യനു, വബയ്യനു, എന്ത് വ്യക്താക്കുന്നു? ഇതൊക്കെ പൊളിറ്റിക്സ് ആണ് അൻസ മൗലവി. നിങ്ങളെ കയറിയ വണ്ടി മാറിപ്പോയി, വണ്ടി വേറെയാ കയറിയത്. നിങ്ങൾക്കിത് തിരിഞ്ഞിട്ടില്ല അത്രയും മാസത്തിൽ. നിങ്ങൾ വിചാരിച്ച അത്രയും മാസത്തിൽ ലോക പണ്ഡിതനാണ്. അയാൾ പറഞ്ഞേ ശരിയായിരിക്കും. അയാൾക്ക് ഇനി എന്തെല്ലാം അജണ്ട ഉണ്ട്? ഓരോന്നോരോ നടപ്പിലാക്കാണ്. ഞാന് ആ ജമ്മിയത്തിന്റെ ദൗറ നടക്കുന്ന, രണ്ടാമത്തെ ദൗറ നടക്കുന്ന ദിവസം രാവിലെ ഹനീഫ് കായപ്പൊടിക്കും ഫൈസൽ മുസ്യാരിക്കും വിളിച്ചു. ഞാൻ കരഞ്ഞു പറഞ്ഞു, വാസ്തവത്തിലുള്ളവരെ ഹനീഫ, നമ്മൾ കുറച്ചാളുകളെ ഈ തൗഹീദ് പറയാനുണ്ട്. ഈ സിർക്കിനതിൽ ഈ ഒരു ജിന്നും പറഞ്ഞിട്ട് നമ്മളെ ഭിന്നിപ്പിക്കാൻ ഒരിക്കലും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ വളരെ നല്ല നിലപാട് സ്വീകരിക്കണം. ലോകപ്രതികൾ നമ്മളെ തെരഫി പണ്ഡിതന്മാർ നിലവല്ല, നമ്മളൊരു നിലപാട് സ്വീകരിച്ച് നമ്മളെ ഭിന്നിക്കരുത്. കരഞ്ഞു പറഞ്ഞ് 25 മിനിറ്റോളം ഞാൻ സംസാരിച്ചു. ഫൈസൽ മുസ്യാർ സംസാരിച്ചു, പിന്നെ അനീഫൊക്കെ കൊടുത്തു. അങ്ങനെ സ്നേഹത്തിൽ കരിഞ്ഞ തൗഹീദിന്റെ പ്രവർത്തകരായ ഞങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുവാൻ ഇയാൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇയാളുടെ വിജയം. ഇയാളുടെ കുതന്ത്രമാണത്. തൗഹീദിന് വേണ്ടി വാദപ്രതിവാദം നടത്തി, കന്നല പ്രസംഗം നടത്തി, ആഴ്ചകളും ദിവസങ്ങളും ഉറക്കമൊഴിച്ചിരുന്ന് സന്തോഷത്തിൽ ദീന് പഠിക്കുകയും പറയുകയും പ്രചരിപ്പിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സഹകരണങ്ങൾ ചെയ്യേണ്ട ഞങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ചേരിതിരിച്ച് ഈ രണ്ടാളുകളെ തട്ടിയെടുത്തു. പക്ഷേ ഞങ്ങൾ പിന്നോട്ട് പോകുന്നില്ല, ഞങ്ങൾ പിന്നോട്ട് പോകുന്നില്ല. ഈ തൗബയിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം ഇത് സത്യം ബോധ്യപ്പെട്ട തൗബയല്ല. ഇത് ചിർക്കായ ഒരു കാര്യം ചിർക്കാണ് എന്നതിന് തെളിവ് പറയേണ്ടത്, ചിർക്കല്ല എന്നതിന് തെളിവ് പറയേണ്ടയില്ല. ചിർക്കാണ് നിങ്ങൾ തെളിയിക്കണം. അത് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്ത് തെളിവാണ് ജമിയത്തുൽ ഉലമ നിങ്ങൾക്ക് കാണിച്ചു തന്നത്?
ഇതുവരെ നിങ്ങൾ കേൾക്കാത്ത എന്ത് തെളിവാണ്? ഞാൻ ഈ പറഞ്ഞ ഇയാക്കര സൈനാണോ നിങ്ങൾക്ക് ജമിയത്ത് പഠിപ്പിച്ചു തന്നത്? ജമിയത്തിലെ എക്സിക്യൂട്ടീവിലൊന്നും വന്ന് പഠിക്കാൻ ഞാൻ കേട്ടിട്ടില്ല. എക്സിക്യൂട്ടീവിൽ ഞാൻ ഉണ്ടാകലില്ല. ഫത്വ ബോർഡിലും വന്ന് പഠിച്ചിട്ടില്ല. ദൗറയിൽ സ്ക്രീൻ ചെയ്ത ലിസ്റ്റ് അനുസരിച്ച് അത്രയുമാ സെലഫി വിളിച്ച ചർച്ചയിൽ ചർച്ചക്ക് ആദ്യം വിളിച്ചപ്പോ യാ ഇബാദല്ലൂനി എന്ന ഹദീസിനെ പറ്റി ചർച്ച സക്കരിയ സലാഹി നിങ്ങൾ വരണം. മുനീർ മദനിയാ വിളിക്കണത്. 2003 മുതൽ ജമിയത്തുള്ള മേലുള്ള ഒരാളാണ് ഞാൻ. ദേവാസമിതിന്റെ ചാർജ് എനിക്ക് തരൂല. ഏയ്, ഇത് ദേവാസമിതിന്റെ ഫത്വ ബോർഡിൽ മെമ്പർ മാത്രം, എനിക്ക് പ്രശ്നമില്ല. ദേവാസമിതി നമ്മളൊക്കെ ഉള്ളതാ. ദൗറ നടത്തിയിട്ട് ദൗറ നടക്കില്ല നടക്കില്ല എന്നപ്പോ ഞാൻ പലപ്പോഴും സ്വന്തം നിലക്ക് ആവശ്യപ്പെട്ട് സെറിനെ ഏൽപ്പിക്കും. ദൗറ ഭംഗിയായി ഞാൻ നടത്തി കാണിച്ചു തരാം. അദ്ദേഹം ചെലവി സമ്മതിക്കണ്ടേ? ഞങ്ങൾ എത്ര കഴിഞ്ഞ് 2007 ഏപ്രിൽ ജബ്ബാർ മൊഴി എഴുതിയിട്ട് എത്ര വട്ടം ഞങ്ങൾ മദനിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് ചർച്ച ചെയ്യാൻ. അന്നൊന്നും ചർച്ച ചെയ്തില്ല. ഇവിടെ ജിന്നും തീറും പറയാനല്ലല്ലോ ദൗറ. ഇവിടെ സുന്നികൾക്ക് എതിരുള്ള വിഷയം പഠിക്കാനുള്ള ദൗറ എന്ന് പറഞ്ഞവർ 2012 തെരഞ്ഞെടുപ്പ് എടുത്തപ്പോ അപ്പൊ ദൗറ ജിന്നിനുള്ളതായി, അപ്പൊ തീരുമാനമെടുക്കാനായി. ആ ദൗറയിലാണോ നിങ്ങൾ പഠിച്ചത്? ഏതാ നിങ്ങൾക്ക് കിട്ടിയ തെളിവ്? ജമിയത്തിന്റെ ഫത്വയാണോ? ജമിയത്തിന്റെ ഫത്വയിൽ ഉദ്ധരിച്ച ഹദീസാണോ? വാസ്തവത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ ഇപ്പോൾ ഇവർ പറഞ്ഞു നടക്കേണ്ടത് എന്താണെന്നറിയോ? യാ ഇബാദല്ലാ അയ്നൂനി എന്ന ഹദീസിൽ പറയുന്ന ഇബാദല്ലാ എന്ന വിളി ചിർക്കാണ്. ചിർക്കാണെന്ന് ആര് പറഞ്ഞു? ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞോ? പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ പറയാണ് ഹദീസ് ദഈഫാണ് എന്ന് പറഞ്ഞിട്ടും അതിന്റെ ആശയത്തിൽ ചിർക്കില്ല എന്നാണ് എല്ലാവരും എഴുതിയത്. അപ്പൊ പറയും ഷെയ്ഖ് ഹൻബാനി പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അറബി ഒന്നും വായിക്കൂല, ഫഹാദാ ശിർക്കും ബയ്യിനുൻ, അത് മാത്രം വായിക്കും. റിജാലുൽ ഗൈബോ ഇൻസോ അതുപോലെ തന്നെ മുസ്ലിം ജിന്നോ എന്ന് കരുതിയാൽ അത് ശിർക്കും ബയ്യിനാണ്. അപ്പൊ അതിന്റെ മേലെ മലായിക്കത്ത് എന്ന് പറയുന്നുണ്ട്. അതോ ഇബാദല്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇബ്നു അബ്ബാസിൽ ചേർത്ത് പറയപ്പെടുന്ന റിവായത്തിൽ മലായിക്കത്ത് എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് സഹീഹാണെങ്കിൽ, അത് സഹീഹാണെങ്കിൽ അപ്പൊ ശിർക്കാവൂല, അതിനോട് ചേർക്കാൻ പറ്റൂല മുസ്ലിം ജിന്നിനെയും അതുപോലെ തന്നെ റിജാലുൽ ഗൈബിനെയും. കാരണം അവർ പ്രാർത്ഥന കേൾക്കുന്നതല്ല, അല്ല വിളി കേൾക്കുന്നതല്ല. അപ്പൊ വിളി കേൾക്കുന്ന ദൂരത്ത് ഉള്ള മലക്കുകളെ വിചാരിച്ച ചിർക്കല്ലാന്ന് അൽബാനി പറയുന്നത്. അപ്പോ മുസ്ലിം ജിന്നും അതുപോലെ റിജാലുൽ ഗൈബും ഹദീസിന്റെ ലഫ്ലിന് കിട്ടൂല, അതുകൊണ്ട് അവരെ ഉദ്ദേശിക്കാൻ പാടില്ല. അപ്പൊ എവിടെയോ ഉള്ള മുസ്ലിം ജിന്നോ